അവരുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ താഴത്തെ അറിയാലോ അല്ലേ, നേരത്തെ നമ്മുടെ അച്ചാർ വീഡിയോ, മാങ്ങ അച്ചാർ. അപ്പം ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഇവിടുത്തെ നമ്മുടെ അല്ല നമ്മുടെ കിടു ടേസ്റ്റുള്ള അയല തോരൻ. അപ്പം നമുക്ക് അയല തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അയല തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. പറഞ്ഞോ. ആദ്യം മീൻ വെട്ടി വൃത്തിയാക്കിയിട്ട് അത് വരഞ്ഞ് ഒരു ചട്ടിക്കകത്ത് വെച്ച് അതിനകത്ത് ഒരു ഒരു ചുള പുളിയും ഇച്ചിരി ഉപ്പും ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് ചട്ടിക്കകത്ത് വെച്ച് വേവിക്കണം. ഒരു മൂന്ന് സൈസ്, മൂന്ന് ഇടത്തരം സൈസ് അയല ആട്ടോ. ഒരു മൂന്ന് കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്, ഇത് ഉപ്പും ചേർത്ത് ഇത് വേവിക്കണം. ഇതാണ് ആദ്യത്തെ പരിപാടി. ഇത് വേവിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി ചെയ്യുന്നത്. അപ്പം ഇത് വെന്തിട്ട് കാണാം. നേരത്തെ മീൻ വേവിച്ചില്ലായിരുന്നോ, അതിപ്പോൾ മടത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനി തുറന്നാക്കാം. ഓക്കെ, ഇവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയും ചെറിയ ഒരു 7 വെളുത്തുള്ളിയും പിന്നെ ഒരു ഒരു ടീസ്പൂൺ അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും പിന്നെ ഒരു ഒരു പച്ചമുളകും ഒരു പച്ചമുളക് ഇട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി ഇതിലോട്ട് കരിയാപ്പില ഇട്ടു. കരിയാപ്പില ചൂടാകുമ്പോ തേങ്ങാപ്പീര അതിനകത്ത് ഇടും. വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാവരും നേരത്തെ കാണിച്ചല്ലോ ആ തേങ്ങ ചതച്ചത്. തേങ്ങ ചൂടാകണം, ഇതിന്റെ ആ ഒരു പച്ച മണം മാറണം അല്ലേ. ഈ അടത്തി വെച്ച മീന് അതിനകത്ത് തേങ്ങാപ്പീരിക്ക് അറ്റോട്ട് ഇടുക. അടുത്ത് വെച്ച് മീന് തേങ്ങാപ്പേര അടിച്ച് വെച്ച് അടച്ചു വെച്ച് വേവിക്കണം അല്ലേ. അടച്ചു വെച്ച് ആ തേങ്ങയുടെ ഇതെല്ലാം കൂടെ അതിന്റെ ആ പച്ചമണം എല്ലാം മാറുന്ന വരെ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം കേട്ടോ. വെള്ളം കൂടെ ഒഴിച്ച് അടച്ചു വെക്കും. അടച്ചു വെച്ച് വേവിക്കാം. ഇനി എങ്ങനെ നോക്കാം. ആയിട്ടുണ്ടല്ലേ. ഇപ്പൊ എല്ലാം ശരിയായി. ഇത്ര കേട്ടോ സിമ്പിൾ സിമ്പിൾ റെസിപ്പി അയല തോരൻ. രണ്ട് തുള്ളി വെളിച്ചെണ്ണയും കൂടി. ഇത് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു തോരനാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ അയല തോരൻ കണ്ടു കാണാമല്ലോ. അപ്പം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം, അറിയാത്തവരുണ്ടെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് അല്ലേ. അപ്പം എന്താ, പിന്നെ അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അപ്പം ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ. അപ്പം അടുത്ത വീഡിയോ കാണുന്നത്.